അപ്പോൾ കൂട്ടുകാരെ നമ്മളങ്ങനെ മുനിയറ എന്ന് പറയുന്ന കൊച്ചു സുന്ദരമായിരിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ചാനലിൽ ഇതുവരെയും വരാത്തൊരു ഏരിയ ആണ് കേട്ടോ മുനിയറ എന്ന് പറയുന്നത്. പണിക്കൻകുടി വരെ നമ്മൾ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ ശരിക്കും നെടുങ്കണ്ടമാണ്. നെടുങ്കണ്ടം വഴിയാണ് നേരെ സ്ട്രെയിറ്റ് ഉള്ള വഴി. നമുക്ക് ആ ഒരു വഴിയിലേക്ക് പോകണ്ട. നമ്മളത് ഈ ഒരു വഴിയിലേക്ക് പോയിട്ട് നമ്മൾ മുനിയറയെന്ന ഇടത്തേക്ക് തിരിഞ്ഞിട്ട് വട്ടക്കണ്ടിപ്പാറ വഴിയെ ആ ഒരു റൂട്ടിലേക്കാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പോകുന്ന വഴിക്ക് എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, രാജേഷ് കേട്ടോ. രാജേഷാണ് ഇന്നത്തെ നമ്മുടെ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ രാജേഷിൻ്റെ വീട്ടിൽ നമ്മൾ എത്തണം. രാജേഷിൻ്റെ വീട്ടിലെത്തിയിട്ട് അവിടെ നിന്നാണ് നമ്മൾ ജീപ്പേലാണോ അതോ ബൈക്കേലാണോ എന്നുള്ള കാര്യം തീരുമാനിക്കാൻ പറ്റുള്ളൂ. കാരണം രാവിലെ 6 മണിക്ക് കക്ഷി എന്നോട് ചെല്ലാൻ പറഞ്ഞതാണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു 7 മണി 6:45 ആയപ്പോഴത്തേനും അടുക്കാറായിട്ടുണ്ട്. നമ്മളങ്ങനെ രാജേഷിൻ്റെ വീടിൻ്റെ സൈഡിലേക്ക് ഏകദേശം നമ്മൾ എത്തിയെന്ന് എനിക്ക് തോന്നണേ. കറക്റ്റ് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. കാരണം 1-2 വട്ടം ഞാനിവിടെ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ധാരണയൊക്കെ വെച്ച് നമ്മളിങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. എത്തിയതാ മോനെ. യെസ് ഇത് തന്നെ രാജേഷിൻ്റെ വീട്. ഇവനിവിടെ ഒരു ഏല സ്റ്റോറൊക്കെ ഉണ്ട്. അപ്പോൾ കൂട്ടുകാരെ, രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 5:30 നമ്മൾ യാത്ര തുടങ്ങിയതാണ്. രാവിലെ ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് നേരെ നല്ല അടിപൊളി വൈബല്ലായിരുന്നോ. വന്ന വഴിക്ക് നമ്മുടെ പനംകുട്ടി പവർ ഹൗസ്, കമ്പിളികണ്ടം, പണിക്കുകൂടി, മുനിയറയിൽ നിന്ന് നമ്മൾ തിരിഞ്ഞ് ഏകദേശം ഒരു മുനിയറയിൽ നിന്ന് ഒരു 4-5 കിലോമീറ്റർ നമ്മളിങ്ങനെ കയറി വന്നു കഴിഞ്ഞപ്പോൾ കരിമല എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ ഏറ്റവും ഒരു സുഹൃത്ത് രാജേഷ് കൂടെയുണ്ട്. അപ്പോൾ രാജേഷ് നമ്മളെ വിളിച്ചതനുസരിച്ചാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പക്ക ഒരു ഓഫ് റോഡ് ജീപ്പൊക്കെ എടുത്തുകൊണ്ട് നേരെ കരിമലയ്ക്കുള്ള യാത്രയാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇടുക്കി ചില്ലീസ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ഇടുക്കി ചില്ലീസ് മീഡിയ എന്നാണ്. അപ്പോൾ അത് കയറി ഫോളോ ചെയ്യുവാനും എല്ലാവരും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു എപ്പിസോഡിലേക്ക് നമുക്ക് കടക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതമുള്ള യാത്രയാണ്. ശരിക്കും ഏലക്കാടിൻ്റെ ഉള്ളിലേക്കൂടെയൊക്കെ യാത്ര ചെയ്തിട്ട് നമ്മൾ കരിമലയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ പോകുന്ന വണ്ടി ഇതാണ് കേട്ടോ. ഈ ജീപ്പയിലാണ് പക്ക ഓഫ് റോഡ് കയറിക്കൊണ്ട് നമ്മൾ ഇന്ന് യാത്ര ആരംഭിക്കണം. നമ്മളെ കൊണ്ടുവന്ന കുറച്ച് കൊച്ചു കൂട്ടുകാരൊക്കെ നമ്മുടെ കൂടെയുണ്ട്. അവരൊക്കെ നമുക്ക് പിന്നാലെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. ഹായ് എല്ലാവരും ഹായ് എന്നേ. രാവിലെ ഒരു ഊർജ്ജമില്ലല്ലോ. കൊള്ളാം. രാജേഷ് നമ്മുടെ സുഹൃത്താണ്. രാജേഷാണ് നമ്മളെ ഇവിടുന്ന് ട്രിപ്പ് ചെയ്യുന്നത്. നമ്മളങ്ങനെ യാത്ര ആരംഭിച്ചു കേട്ടോ. അപ്പൊ ഇവിടുന്ന് നമുക്ക് എന്തോരം ദൂരം ഉണ്ട് രാജേഷ്? 1.5 കിലോമീറ്റർ ഓഫ് റോഡാണോ? ഓഫ് റോഡാണ്. അതെ, ഏറ്റവും ടോപ്പാണ്. അപ്പൊ അടിപൊളി സ്ഥലത്തേക്കാണ് നമ്മുടെ യാത്ര. അവിടെ പോയി കഴിഞ്ഞാൽ മതികെട്ടാഞ്ചോല, ചിന്നക്കനാല്, അരിക്കമ്മന്റെ നാട്, അതുപോലെ തന്നെ ഇടുക്കി ഡാമിന്റെ കുയിലുമല, ഇങ്ങനെയുള്ള പ്രദേശങ്ങളെല്ലാം നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കാണാം. ഈ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുക്കിയിലുള്ള പല ആളുകൾക്കും ഇങ്ങനൊരു സ്ഥലം ഉണ്ടെന്ന് അറിയത്തില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ തന്നെ രാജേഷ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു ഡെസ്റ്റിനേഷൻ ഉണ്ടെന്ന് അറിഞ്ഞത്. പക്ഷേ എറണാകുളത്തു നിന്നും തിരുവനന്തപുരത്തു നിന്നും അതുപോലെ കോട്ടയത്തു നിന്നൊക്കെ പിള്ളേർത്തിട്ടുണ്ട് ഈ ഇങ്ങനെ ഓഫ് റോഡൊക്കെ ചെയ്യാൻ വേണ്ടി ഇവിടെ കയറി വരുന്നുണ്ട് കേട്ടോ. ഷിപ്പിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. എറണാകുളം കണ്ടോ, നമ്മൾ ഇടുക്കി കിടക്കുന്നത് നമുക്കറിയത്തില്ല. പക്ഷേ അത് വേറെ നാട്ടിൽ നിന്ന് ആളുകൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ക ഓഫ് റോഡിലേക്ക് നമ്മുടെ വണ്ടി അങ്ങനെ കടന്നു കേട്ടോ. ഫുള്ള് ഏലക്കാടാണ്. ഏലക്കാടിൻ്റെ ഉള്ളിൽ ഉള്ള ഒരു യാത്രയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വഴിയൊന്നും ഇല്ല കേട്ടോ. ഇവിടുന്ന് നമ്മളെ ഇടുക്കിയിലെ ജീപ്പിന്റെ ഒരു പ്രത്യേകത ഉണ്ടോ കേട്ടോ. ഇത് 4 ഗിയർ അങ്ങനെ കിട്ടും. അതായത് അപ്പൻ ഗിയറെന്നും ഹനുമാൻ ഗിയറെന്നും ഒക്കെ പറയും. അപ്പൊ 4 വീലും ഇപ്പൊ നിലവിൽ പിടുത്തമുണ്ട്. അപ്പൊ പക്ക ഓഫ് റോഡ് ഗിയറൊക്കെ കൊടുത്തോണ്ട് ജീപ്പ് കയറി വരികയാണ് കേട്ടോ. ഇടുക്കിയിലുള്ള വഴികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസകരമായ വഴിയാണ് കേട്ടോ. ഫുൾ ഓഫ് റോഡൊക്കെ അടിച്ചത് രാജേഷ് വണ്ടി കൊണ്ട് കയറി വരികയാണ്. കേട്ടോ വഴി കിടക്കണമുണ്ടോ. ഫുള്ള് വഴിയെന്ന് പറയാൻ പറ്റില്ല. വഴി മൊത്തം അങ്ങനെ ഓടയാണ്. ജീപ്പ് ഉള്ളതുകൊണ്ടോ, ജീപ്പെന്ന് പറഞ്ഞ ഒരു സാധനം ഉള്ളതുകൊണ്ട് മാത്രം കയറി പോകുന്ന വഴി കേട്ടോ. ജീപ്പ് ഉള്ളതുകൊണ്ട് പക്ക ഓഫ് റോഡ്. വേറൊരു വണ്ടി വരില്ല. ജീപ്പല്ലാതെ ഒരു വണ്ടിയും വരില്ല. കേട്ടോ വണ്ടിയുടെ ഫ്രണ്ട്
മാത്രമുള്ള ഒരു ചിന്തയാണ് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയോട്ടെ. എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഒരു രക്ഷയില്ലാത്ത വഴി കേട്ടോ. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി, കാരണം പേടി ഉണ്ടായിട്ടല്ല, ആ വണ്ടി കയറി വരുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്കി. അത്ര പക്ക ഓഫ് റോഡാണ് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ അത് വണ്ടിയുടെ പുറത്തിറങ്ങിയിട്ട് ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയതാണ്. നോക്കിയേ, ഫുള്ള് കുത്തനെ ഇറക്കാം. ഇത് തുടക്കമാണോ? ഇത് തുടക്കം മാത്രം. ഈ വഴി ഇങ്ങനെ ഇങ്ങനെ വന്നതിന്റെ കാരണം, ഈ വഴി വന്നതിന്റെ കാരണം ഇവിടെ ആൾക്കാരുടെ ആവശ്യമില്ല. ഒരു കാലഘട്ടത്തില് 40 വർഷം മുന്നേ ഇവിടെ തെങ്ങ് വരെയുണ്ട്. ഇപ്പൊ നമ്മൾ കയറി പോകുന്ന വഴിയുടെ സൈഡ് കണ്ടോ, സ്വർഗമേടിനെ കഴിഞ്ഞും അടിപൊളിയായിട്ടുള്ള ഒരു ഏരിയ നമുക്ക് പറയാൻ പറ്റും കേട്ടോ. ഫുള്ള് മലനിരകളൊക്കെ ഇങ്ങനെ കോടമഞ്ഞ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. എന്താ രസം എന്ന് നോക്കിയേ, വൈബ്. അതോടൊപ്പം തന്നെ ഹെവി റിസ്ക് കേട്ടോ നമ്മൾ പോകുന്നത്. ഇവിടെ നിന്നൊക്കെ വണ്ടി നമ്മളെ ഡേഞ്ചർ പിടിച്ച് വണ്ടി ഓടിച്ചുകൊണ്ടാണ് പോകുന്നത്. വാട്ട് എ ബ്യൂട്ടി. എൻ്റെ പോലെ ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര ഓഫ് റോഡൊക്കെ നടത്തിയിട്ടോ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കരിമല എന്ന് പറയുന്ന മലയുടെ ടോപ്പിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല, ഇവിടുത്തെ ചുറ്റുപാടുള്ള ഒരു 360 ഡിഗ്രിയിലെ കാഴ്ചകളാണ് നമ്മൾ കാണേണ്ടത്. ഭയങ്കര ഗംഭീരമായിട്ടുള്ള ഒരു കാഴ്ച കേട്ടോ. വണ്ടി കയറി വന്ന ആ കാഴ്ചയൊക്കെ നിങ്ങൾ കണ്ടില്ലേ. ശരിക്കും പറഞ്ഞാൽ വീലൊക്കെ ഇങ്ങനെ പൊങ്ങും താഴുകയും ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു 20 വർഷം പുറകോട്ട് പോയി. ഇടുക്കിയിലെ ഒരു 20 വർഷം ബാക്കിൽ ഇങ്ങനെയുള്ള വഴികളൊക്കെ ധാരാളം ഉണ്ടായിരുന്നു കേട്ടോ. അന്നത്തെ കാലത്ത് ജീപ്പൊക്കെ ഓടിച്ചുകൊണ്ടിരുന്ന ആളുകൾക്ക് അറിയാം ഇതുപോലുള്ള ഓഫ് റോഡൊക്കെ കയറി പോകുന്നതിന് ബുദ്ധിമുട്ട്. ഫ്രണ്ടിൽ 4 ആളെയൊക്കെ വെച്ചുകൊണ്ട് ഓഫ് റോഡൊക്കെ കയറി വരും. അതേ ഒരു സംഭവം തന്നെ, ആ ഒരു എനർജി തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഈ ബാക്കി കിടക്കുന്ന ജീപ്പിൽ നമ്മൾ സഞ്ചരിച്ച് കരിമലയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ കിട്ടിയേക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഒരുപാട് ആളുകളുണ്ട്. ഇവരെല്ലാം നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മുടെ കൂടെ വന്നിരിക്കുന്ന ആളുകളൊക്കെയാണ്. പേരൊക്കെ എന്ന് പറഞ്ഞു. എൻ്റെ പേര് രാജേഷ്. കരിമലയാണ് താമസം. കരിമലയാണ്. ഇവരെല്ലാം കരിമലയാണ്. എൻ്റെ പേര് വിനീഷ്. ഞാൻ കരിമലയാണ് താമസിക്കുന്നത്. കരിമലയാണ്. മോനാണിത്. മോൻ്റെ പേര് പറഞ്ഞാ ചക്കരെ? അജിൻ. എത്ര പഠിക്കണേ? 1. അതോടൊപ്പം തന്നെ 2 കൂട്ടുകാരുടെ ഉണ്ട് കേട്ടോ. ചേട്ടനും അനിയനുമാണ്. ഇവർക്ക് ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്. ചാനലിന്റെ പേര് ആദ്യം പറഞ്ഞു. സൂര്യകുട്ടാപ്പി വ്ളോഗ്സ് അല്ലേ? ഏന്നുണ്ട് പേര് പറഞ്ഞേ? സൂര്യദേവ. അങ്ങനെ അടിപൊളിയായിട്ട് ഞങ്ങൾ എല്ലാം കൂടി ഇങ്ങനെ നമ്മുടെ കരിമലയിൽ വന്നിരിക്കുകയാണ്. കരിമലയിൽ ഒരു 360 ഡിഗ്രിയിലുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അവിടെ സൂര്യൻ ചേർന്ന് ഉദിച്ചു വരുന്ന ഒരു മനോഹര കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ചെമ്മാനൊക്കെ ഇങ്ങനെ അടിച്ചിങ്ങനെ തുടങ്ങുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും നമുക്ക് രാജേഷിനോട് തന്നെ നമുക്ക് ചോദിക്കാം. ഇവിടെ വന്നാലേ എവിടെയൊക്കെ കാണാൻ പറ്റും? പൊന്മുടി ഡാമില്ലേ, അത് വ്യൂ പോയിന്റ് ആണ്. നമ്മൾ എറണാകുളത്തുനിന്നൊക്കെ ആൾക്കാരൊക്കെ വന്നിട്ട് കഴിഞ്ഞ ദിവസമൊക്കെ എയർഫോഴ്സിനൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം നൈറ്റിൽ ചെമ്മീനൊക്കെ ഉണ്ട് അവിടെ. വല വീശാനൊക്കെ ആയിട്ട് പോയി ഇഷ്ടംപോലെ മീനൊക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ പൊന്മുടി ഡാമിന്റെ വ്യൂ പോയിന്റ്. പിന്നെ നമുക്ക് ഇവിടെ വന്നാലേ എവിടെയൊക്കെ കാണാൻ പറ്റും രാജേഷ്? ഇനി ആദ്യമായിട്ട് നമ്മൾ പറയേണ്ട സംഭവം എന്താ വെച്ചാൽ നമ്മുടെ അരിക്കൊമ്പന്റെ നാടാണ് പറയുന്നത്. അരിക്കൊമ്പന്റെ നാട് ഇവിടെ കാണാൻ പറ്റുമോ? ഇതാണ് ചിന്നക്കനാല് ഗ്യാപ്പ് റോഡാണ് അതേ കാണാം. അതെ, ഗ്യാപ്പ് റോഡ്. അതുപോലെ ചൊക്കർമുടി മലനിര എല്ലാം കാണാം അല്ലേ? ചൊക്കമുടിയാണത്. ഈ സൈഡില് റൈറ്റ് സൈഡില് ഗ്യാപ്പ് റോഡ്. അതിന്റെ അപ്പുറത്ത് കണ്ടോ സൂര്യനെല്ലി. ഓ വൗ, പൊളി. അതാണ് സൂര്യനെല്ലി. ഏറ്റവും ടോപ്പ് കാണുന്നതാണ് കൊളുക്കുമല. അതിന്റെ ഏറ്റവും ടോപ്പ് അതാണ് കൊളുക്കുമല അല്ലേ? അപ്പോൾ അങ്ങനെ ഞങ്ങൾ കാഴ്ചകൾ കാണാൻ വേണ്ടി കുറച്ചുകൂടെ ഇങ്ങനെ മലയുടെ താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോവുകയാണ്. ഇവിടെ വന്നപ്പോൾ കണ്ടോ, വളരെ മനോഹരമായിട്ടുള്ള ഒരു സംഭവമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേനൽക്കാലത്ത്, അതായത് ഏപ്രിൽ മാസത്ത് ഈവനിങ് ടൈമിൽ മഴ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഈ മലനിരകളിലൊക്കെ ഇങ്ങനെ കോടമഞ്ഞ് കയറി കിടക്കുന്ന മനോഹര കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. അല്ലാത്ത സമയത്ത് ശരിക്കും നല്ല സ്കൈയും അതുപോലെ ക്ലിയർ കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള വൈബുകൾ നമുക്ക് ഇവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ വണ്ടിയൊക്കെ ഇട്ടേക്കണേ അവിടെയാണ്. അവിടെ നിന്ന് നമ്മളിത് ഇവിടം വരെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ടോ, ഇറങ്ങി ഇങ്ങനെ താഴേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാജേഷ്, ഡേഞ്ചർ വല്ലതും ഉണ്ടോ അങ്ങോട്ട്? ശരിക്കും കൊക്കയാണ്. ഒരു 100 അടി താഴ്ച വരും താഴേക്ക് അല്ലേ? അപ്പൊ താഴേക്ക് ഒരു റോഡൊക്കെ പോകുന്നുണ്ടല്ലോ.
അത് മറ്റേ പണിക്കൻകുടി തിങ്കൾക്കാട്. ഓ മുനിയറ തിങ്കൾക്കാട് റോഡ് അല്ലേ? പണ്ടൊക്കെ അവിടെ കഴിഞ്ഞ ഒരു 2 വർഷം മുന്നേ ഒരു പാറക്കോറി ഉണ്ടായിരുന്നു. നമ്മുടെ കൊച്ചി മെട്രോയ്ക്ക് ഇവിടുന്ന് കല്ല് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. കൊച്ചി മെട്രോ പണിതപ്പോ ഇവിടുന്നാണ് കല്ല് ഉണ്ടാക്കിയത്. ആ കോറിയാണ് നമ്മൾ ഇതേ കാണുന്നത്. പൂട്ടി പോയി. ഏതായാലും പരിസ്ഥിതി ഇത് കൂട്ടൊക്കെ വെച്ചിട്ടേ പരിസ്ഥിതിയുടെ നിയമമൊക്കെ വന്നപ്പോഴത്തേനും പൂട്ടി പോയി. നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് തോപ്രാംകുടി. നേരെ ഭാഗം കാണുന്നതാണ് നമ്മുടെ പാൽക്കുളമേട്. പാൽക്കുളമേട് ഇവിടെ കാണാം. അതെ പാൽക്കുളമേട്. പാൽക്കുളമേട് എന്ന് പറഞ്ഞാൽ മലകളുടെ രാജാവാണ്. അവരെ എവിടെ വേണമെങ്കിലും നമുക്ക് കാണാൻ പറ്റൂലേ? മഞ്ഞ കാരണം അല്ലെ ഇടുക്കി ഡാമിന്റെ ആ പ്രദേശം കാണാമായിരുന്നു. ഇപ്പൊ മഞ്ഞ കാരണം നമുക്ക് കാണത്തില്ലല്ലോ ഇടുക്കി ഡാമിന്റെ മറ്റേ കുയിലുമല. അപ്പോൾ സമയം നമ്മൾ ഏകദേശം ഒരു 7 മണി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ മലയുടെ ടോപ്പിൽ കയറി വന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ സൂര്യചന്ദ്രൻ്റെ പ്രകാശമൊക്കെ അത്യാവശ്യം ഇങ്ങനെ തെളിഞ്ഞു വരുന്നേ ഉള്ളൂ. നമ്മൾ രാവിലെ കയറി വന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ കോടമഞ്ഞ് ഇങ്ങനെ മലയുടെ ഇടയിൽ നിന്നൊക്കെ ഇങ്ങനെ പൊങ്ങി വരുന്ന മനോഹരമായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ രാവിലെ വന്നത്. അപ്പോൾ ആ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടിമാലി മേഖലയാണ് ഫുള്ള് കേട്ടോ. അടിമാലി മേഖലയാണ്. അവിടെയൊക്കെ മലയുടെ ഇടയ്ക്കൂടെയൊക്കെ ഇങ്ങനെ വെളുത്ത് കോടമഞ്ഞൊക്കെ കിടക്കുന്ന കാണുന്ന ഭയങ്കര രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അങ്ങേയറ്റം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇടുക്കിയിൽ ഒട്ടുമിക്ക മേഖലയിൽ എവിടെ പോയാലും കാണാൻ പറ്റുന്ന 2 സ്ഥലമുണ്ട്. ഒന്ന് പാൽക്കുളമേടും അതുപോലെ ചൊക്കരമുടി. ആ 2 സ്പോട്ട് നമുക്ക് ഈ കരിമലയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഈ മലയുടെ ഏറ്റവും അടിയിക്കട കണ്ടോ, ഇതുകൊണ്ടോ ഒരു വഴിയൊക്കെ പോകുന്നുണ്ട്. ഇത് തിങ്കൾക്കാട് മുനിയറ റോഡാണ് ഇതിൻ്റെ അടിവാരത്തോടെ പോകുന്നത്. ഇവിടുന്ന് അഗാധമായ കുഴിയാണ്, ഭയങ്കര ഡേഞ്ചറാണ് ഇവിടെയൊക്കെ. പക്ഷേ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് പായലും മറ്റും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ദൂരം ഇങ്ങോട്ട് ഇറങ്ങി വന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങേയറ്റം വരെ നമുക്ക് ഇനി വണ്ടി കൊണ്ട് പോകാമെന്നാണ് രാജേഷ് പറഞ്ഞത്. അവിടെയൊക്കെ പോകണം. എന്ത് രസമെന്ന് നോക്കിയേ. എനിക്ക് സത്യം പറഞ്ഞുകൊണ്ടല്ലോ ക്യാമറ നോക്കണേ കഴിഞ്ഞും അടിപൊളിയായിട്ട് നേരിട്ട് ഇവിടെ വന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ കാഴ്ച എന്ന് പറഞ്ഞുകൊണ്ടോ ഒരു ഗംഭീരമായിരിക്കുന്ന ഒരു കാഴ്ച തന്നെ കേട്ടോ. ആകാശത്തിൽ സൂര്യചന്ദ്രൻ്റെ കിരണങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. സ്കൈയൊക്കെ അങ്ങോട്ട് മാറി മേഘാകൃതമായിരിക്കുന്ന അന്തരീക്ഷമൊക്കെ മാറിയിട്ട് നീലാകാശമൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. എത്ര രസകരമായിട്ടുള്ളൊരു വൈബാന്ന് നിങ്ങൾ നോക്കിയേ. അപ്പോൾ നമ്മുടെ കൂടെ വന്ന കൊച്ചു കൂട്ടുകാരൊക്കെ ഇവിടെ ഇരുന്ന് കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിക്കാം കേട്ടോ. എങ്ങനെയുണ്ട് രാവിലെ കയറി വന്നിട്ട്? ഇഷ്ടപ്പെട്ട എല്ലാവർക്കും? ഒരു ചാർജ് ആയിട്ട് പറ, എനർജി ആയിട്ട് പറ. അടിപൊളി സൂപ്പറാണോ? അപ്പൊ എല്ലാരും കൂടെ ഒരു ഹായ് വന്നേ. അതെ ശരിക്കുണ്ടല്ലോ. നമ്മുടെ ഇടുക്കി കിടക്കുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉണ്ടെന്ന് അറിയാൻ സാധിക്കത്തില്ല. കാരണം പലർക്കും അറിയത്തില്ലാത്തൊരു സംഭവമാണ്. പക്ഷേ ഇടുക്കി വിട്ട് എറണാകുളത്തു നിന്നും തിരുവനന്തപുരത്തു നിന്നും മലപ്പുറത്തു നിന്നും കോഴിക്കോട് നിന്നൊക്കെ ശരിക്കും ആളുകൾ ഓഫ് റോഡ് അടിക്കാൻ വേണ്ടി കയറി വരുന്ന ഒരു കിടിലൻ പ്ലേസ് ആട്ടോ നമ്മുടെ കരിമല എന്ന് പറയുന്ന ഈ സ്ഥലം കേട്ടോ. സത്യത്തിൽ ഞാനും നമ്മുടെ രാജേഷ് ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്പോട്ട് ഇവിടെ ഉണ്ട് എന്ന് അറിയാൻ വേണ്ടി സാധിച്ചത്. നിങ്ങളൊക്കെ ഈവനിങ് ടൈം ഇവിടെ ചെലവഴിക്കാൻ തന്നെയായിരിക്കും അല്ലേ? മിക്കവാറും കമ്പനി കൂടാനൊക്കെ ഇവിടെ ആയിരിക്കും. ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ മാത്രങ്ങൾ വരാറുള്ളൂ. ഇത്ര മനോഹരമായ സ്ഥലം ഇപ്പോഴാണ് അറിയുന്നത്. അതല്ലേ, ഗ്രില്ലടി ഒക്കെ ഉണ്ടോ? ഗ്രില്ലടി എല്ലാം ഉണ്ട്. ഗ്രില്ലടി അതാണ് മെയിനായിട്ട്. അതാണ് അവിടെ ഒരു പാറയുണ്ട്. ആ പാറയിൽ അവിടെ ഗ്രില്ലടിക്കുന്നത്. നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ടോ? ഇന്ന് ഗ്രില്ലടിക്കാൻ നമുക്ക് പ്ലാനല്ലോ? ഇന്നൊന്നും പ്ലാനില്ല. അപ്പൊ ചീറ്റി പോയിട്ടോ, സാരമില്ല. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വരേണ്ട റൂട്ടുകൾ ഞാൻ പറയാം. നിലവിലെ അടിമാലിയിൽ നിന്ന് കല്ലാറൂട്ടിൽ നിന്ന് നെടുങ്ങാണ് റൂട്ട്, പണിക്കൻകുടി കഴിഞ്ഞു മുനിയറയിൽ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞിട്ട് എത്ര കിലോമീറ്റർ കാണും? 5 കിലോമീറ്റർ. 5 കിലോമീറ്റർ രാജക്കാട് റൂട്ട് ചോദിക്കുക. രാജക്കാട് വട്ടക്കണ്ണി പാറ അല്ലെങ്കിൽ കരിമല റൂട്ട് ചോദിക്കുക. 5 കിലോമീറ്റർ കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ രാജേഷിൻ്റെ നമ്പർ നമ്മുടെ വീഡിയോയിൽ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെ ഒരു ഓഫ് റോഡ് ഇവിടെ കൊണ്ടുവരില്ലേ? ഒരു കുഴപ്പമില്ല. അപ്പൊ രാജേഷിനെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ കയറി വരാൻ പറ്റും കേട്ടോ. ഓഫ് റോഡ് അടിച്ച് 8 കിലോമീറ്റർ. രാജക്കാട് നിന്ന് 8 കിലോമീറ്റർ. രാജക്കാട് വഴി ഇവിടെ വരാം. രാജക്കാട് വഴി അല്ലേ? അപ്പൊ മൂന്നാറിൽ നിന്ന് വരുന്ന ആളുകൾ മൂന്നാർ രാജക്കാട് നിന്ന് ശരിക്കും കുത്തുങ്ങൽ നിന്ന് വട്ടക്കണ്ണി പാറ കരിമല, അതാണ് ശരിക്കുള്ള വഴി. ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓഫ് റോഡ് ട്രിപ്പൊക്കെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ.
പക്ഷെ നമ്മള് ഇപ്പൊ ഇനി എന്താ വേറെ ഏതെങ്കിലും സ്ഥലങ്ങൾ വേറെ സ്ഥലം എന്ന് പറഞ്ഞാല് നമ്മളെ ഇവിടെ മലയുടെ ആ ഒരു പോയിന്റിലെ എഡ്ജ് അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ വരെ ജീപ്പ് പോകുന്നതാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ചെറിയൊരു വ്യൂ കൂടെ കിട്ടും. പിന്നെ ഇറങ്ങുന്ന ഒരു ഓഫ് റോഡ് നല്ല അടിപൊളി ഓഫ് റോഡാണ്. പിന്നെ വേറെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ ടാങ്ക് കണ്ടില്ലേ, ഇതിന്റെ മേളില് നമുക്ക് അതിശയമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ മേളിൽ നമുക്കൊരു കുളമുണ്ട്. ഈ ടാങ്കിന്റെ മേളിൽ വെള്ളം എങ്ങനെ എത്തിക്കണേ? വെള്ളം തൊട്ട് താഴെ ഒരു കുളമുണ്ട്. ഈ മലയുടെ ഇത്ര മേളില് ഒരിക്കലും പറ്റാത്ത ഒരു കുളമുണ്ട്. ഇത്ര ടോപ്പില് എന്നാ നമുക്ക് ആ കുളം ഒന്ന് കാണണം. നമുക്ക് കടക്കാം. ശരി, ഓക്കെ. അപ്പൊ നമ്മളങ്ങനെ നമ്മൾ നിന്ന മലയിൽ നിന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങി പോവുകയാണ്. കുത്തനെയുള്ള ഇറക്കമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ലോകത്തെത്തിയ പോലത്തെ ഒരു പ്രതീതിയാണ് നമുക്കുള്ളത് കേട്ടോ. അതോടൊപ്പം തന്നെ കോടമഞ്ഞൊക്കെ ഇതുവരെ അങ്ങനെ ഒഴിവായിട്ടില്ല കേട്ടോ. ഫുള്ള് കോടമഞ്ഞ് ഇപ്പോഴും അങ്ങനെ കീഴിക്കൊണ്ടിരിക്കുകയാണ്. താഴെയുള്ള വീടുകളൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. വീടുകളും അതിൻ്റെ ഇടയ്ക്കുള്ള ടൗണുകളും കൊച്ചു കൊച്ചു പട്ടണങ്ങളൊക്കെ ഫുള്ള് ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഈ മലയുടെ പൊക്കത്തെ ഒരു കുളം ഉണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ ഒരു ടാങ്ക് മുകളിൽ കണ്ടില്ലേ, ആ കുളം ഒന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു അത്ഭുതമാണ് കേട്ടോ. ശരിക്കും നമ്മൾ ഈ ചില പള്ളികളിലും അമ്പലങ്ങളിലും ഒക്കെ അത്ഭുത കിണറെന്നൊക്കെ പറയാറില്ലേ. അപ്പോൾ അതുപോലെ ഒരു അത്ഭുത കിണർ, ഒരു അത്ഭുത കുളം ഇവിടെ ഉണ്ട്. രാജേഷ് അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. നമുക്ക് എന്താണെങ്കിലും ഈ വേനൽക്കാലത്ത് ഏപ്രിൽ മാസം ശരിക്കും മെയ് മാസം 1-ാം തീയതിയാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തും ഈ കുളത്തിൽ പറ്റാത്ത വെള്ളം ഉണ്ടെന്നാണ് രാജേഷ് പറയുന്നത്. ഏതായാലും നമുക്ക് കുറച്ച് റിസ്ക് എടുത്ത് താഴേക്ക് ഇറങ്ങി പോകണം. അപ്പോൾ നമ്മൾ ഇറങ്ങി പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ അല്പം ഡേഞ്ചറാണ്. ഇവിടെ നല്ല താഴ്ചയാണ്. താഴേക്ക് ഇതുകൊണ്ടോ ഫുള്ള് താഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മൾ ആദ്യം കണ്ടതിനെ കഴിഞ്ഞൊക്കെ കൈ കുറച്ചും കൂടെ അടിപൊളിയായിട്ട് സ്കൈ ആകാശമൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതുകൊണ്ട് മലനിരകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ നോക്കിയേ, എൻ്റെ പൊന്നടാ മോനെ, ഇത് കുളം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത ഒരു ചെറിയ കുളമാണെന്ന് ഓർത്തോട് കേട്ടോ. 10 അടി വെള്ളം കിടപ്പുണ്ട്. നിലവിൽ 10 അടി വെള്ളം കിടക്കുന്നുണ്ട്. എൻ്റെ പൊന്നു കൂട്ടുകാരെ, ഈ മലയുടെ ടോപ്പിൽ ഇതുണ്ടോ, നമ്മുടെ ഏറ്റവും നിന്ന മലയുടെ അവിടെയാണ് നമ്മൾ നിന്നത്. അതിൻ്റെ തൊട്ട് താഴെ നല്ല കണ്ണീര് പോലത്തെ വെള്ളം കിടക്കുന്നു, ഫുള്ള് അടിപൊളി വെള്ളം. അപ്പോൾ ഇതെങ്ങനെ ഇവിടെ നമ്മൾ ടാങ്കിലേക്ക് കയറ്റുന്നത്? ആദ്യം എന്ന് വെച്ചാൽ ഇവിടെ താമസക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവരെല്ലാം താഴത്തേക്ക് പുതിയ വീടൊക്കെ പണിതിട്ട് താഴത്തേക്ക് ഇറങ്ങി പോയി. അതുപോലെ തന്നെ അന്നേരം പണിതാണ്. പിന്നെ എന്തായാലും നമ്മുടെ കുരിശുമല പൊക്കോ. വണ്ടി കയറി വന്നോണ്ടോ, ഇതാണ് ഇടുക്കിയിലെ ഓഫ് റോഡും ഇടുക്കിയിലെ വഴികളും ഇടുക്കിയിലെ സ്വന്തം ജീപ്പ് കിട്ടോ. ഇതുകൊണ്ടോ പാറപ്പുറത്തോടെയൊക്കെ കയറിയിട്ട് ഫുള്ള് ഇങ്ങനെ കയറി വരികയാണ്. പാറപ്പുറത്തോടെയാണ്, ഫുള്ള് പാറപ്പുറത്തോടെയാണ് കയറി വരുന്നത് കേട്ടോ. നല്ല കയറ്റമുള്ള പാറപ്പുറത്തോടെയൊക്കെ കയറി വണ്ടി അങ്ങോട്ട് പോവുകയാണ്. ഓക്കെ, ഇതാണ് ഇടുക്കിയിലെ പക്ക ഓഫ് റോഡെന്ന് നമുക്ക് പറയുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളങ്ങനെ ആദ്യം നിന്ന് മലയുടെ അവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്ക്, വേറൊരു വൈബുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ എത്തിച്ചേർന്നത് കേട്ടോ. നമുക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടെ ആളുകളെ ഒരു പാറപ്പുറമുണ്ട്. ഇവിടെ നിന്ന് ഗിരിലടിക്കുകയും അതുപോലെ രാത്രികാലങ്ങളിൽ ഇവിടെയുള്ള നാട്ടുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ കൂടുകയൊക്കെ ചെയ്യുന്ന ഒരു കിടില സ്പേസാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇവിടെ ഒരു പാറയിൽ ഒരു കുഴിയുണ്ട് കേട്ടോ. ഈ കുഴിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ വരുന്ന തദ്ദേശീയരും അതുപോലെ വിദേശീയരുമായിട്ടുള്ള ആളുകളൊക്കെ ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഗ്രില്ലടിക്കുന്ന ഒരു കുഴിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ വല വെക്കും. ഇതിൻ്റെ താഴെ കരിയിട്ട് കത്തിച്ചതുകൊണ്ടോ കരിയൊക്കെ ധാരാളം ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കുഴിയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ പാറയുടെ ഇവിടുന്ന് നമ്മൾ താഴേക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അഗാധമായ ഒരു കുഴിയാണ്. അതായത് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അഗാധമായ ഒരു കുഴിയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ആദ്യം കണ്ടതിനെ കഴിഞ്ഞും കൂടുതലായിട്ട് അന്തരീക്ഷമൊക്കെ കുറച്ചും കൂടെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. താഴെ കാണുന്നത് ഫുള്ള് ഏലത്തോട്ടം കേട്ടോ. ഫുള്ള് ഏലത്തോട്ടമാണ് നമുക്ക് താഴെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അതെ, ഈ പാറപ്പുറത്തൊക്കെ വന്നിരിക്കുന്നവരെ ശ്രദ്ധിക്കണം. കാരണം ഇത്ര ഡേഞ്ചറാണ്. താഴേക്ക് അഗാധമായ കുഴികളാണ്. താഴെയുള്ളതെല്ലാം ഫുള്ള് കൃഷിയിടങ്ങളും അതുപോലെ ഏലത്തോട്ടങ്ങളുമാണ് ഫുള്ള് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് കേട്ടോ. ഇതുണ്ടോ വണ്ടി കൊണ്ടുവന്നിട്ട് അങ്ങനെ കാഴ്ച കണ്ടോ, ഫുള്ള് ഓഫ് റോഡൊക്കെ കയറി ആ മതിയായ പാറയുടെ പുറത്ത് വണ്ടിയൊക്കെ കൊണ്ടുപോയിട്ടേക്കുവാണ്. അങ്ങനെ കൂട്ടുകാരൊക്കെ ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. ഹായ്, എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? മടുത്തോ? രാവിലെ കാപ്പി കുടിച്ചിട്ടാണോ വന്നേ? ആരും കാപ്പി കുടിച്ചില്ലേ?
വിശക്കുന്നുണ്ടോ? ഇല്ല, അതെ കല്ല് വെച്ചറിയത് എന്റെ ക്യാമറ പോവേ. ചേട്ടാ ഹായ് കൊടുത്തേട്ടാ. ഹായ്, എല്ലാരും വരണം. നല്ല മനോഹരമായ സ്ഥലമാണ്, കണ്ട് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ്. എല്ലാരും വരിക. അപ്പോൾ രാവിലെ നമ്മൾ വന്നതിനെ കഴിഞ്ഞ് സൂര്യൻ ചേട്ടൻ കുറച്ചുകൂടെ ടോപ്പിലേക്ക് കയറി കിട്ടും. അപ്പോൾ കാർമേഘങ്ങളൊക്കെ ഇങ്ങനെ ചിന്ന ഭിന്നമായിട്ട് ഇങ്ങനെ മാറിപ്പോകുന്ന ഒരു കാഴ്ചയൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ കോടമഞ്ഞൊക്കെ കുറച്ച് ഇങ്ങനെ ഒഴിവായൊക്കെ വരുന്നുണ്ട്. കുറച്ചിങ്ങനെ നമുക്ക് ആകാശമൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതേ ചൊക്കർമുടി ഉണ്ട്, ചൊക്കർമുടി മലനിരയാണ് കാണുന്നത് കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ മീശപ്പുലിമലയും ഇവിടെ വന്ന് നമുക്ക് കാണാൻ പറ്റും. എത്ര രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നിങ്ങൾ നോക്കി. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ നിങ്ങളൊരു വലിയ ഫ്രെയിമിൽ ഒരു സ്മാർട്ട് ടി വിക്കകത്ത് നിങ്ങൾ ധൈര്യമായിട്ട് കണ്ടോ കേട്ടോ. അതിനുള്ള ഒരു ക്വാളിറ്റിയിലായിരിക്കും വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യണം. അത്ര രസകരമായിട്ടുള്ള കാഴ്ചയാണ്. നമ്മളിത് ആ കുരിശൊക്കെ ഉള്ള ഒരു മേഖല എന്ന് പറഞ്ഞാൽ അതായിരുന്നു കേട്ടോ. അവിടുന്ന് നമ്മളിങ്ങനെ ഈ ഒരു ഏരിയയിലേക്ക് എത്തിച്ചേർന്നു. ഇപ്പോഴും കോടമഞ്ഞ് ഒഴിവായിട്ടില്ല, കാരണം ഇടുക്കിയിലൊക്കെ മിക്കവാറും വൈകുന്നേര സമയങ്ങളിൽ മഴയാണ് മിക്കവാറും ഉള്ളത്. അപ്പോൾ വൈകുന്നേര സമയങ്ങളിൽ മഴയുള്ളത് കൊണ്ട് തന്നെ ശരിക്കും കോടമഞ്ഞൊക്കെ രാവിലെ വന്നാലും നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. അത് ഇപ്പോൾ ഇടുക്കിയിലെ ഒരു പ്രത്യേകത. അടിപൊളി ഒരു എപ്പിസോഡായിരുന്നു നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ കേട്ടോ. കാരണം വെച്ചാൽ നല്ല രാവിലെ മോർണിംഗ് വൈബൊക്കെ കണ്ട് നമുക്ക് കോടമഞ്ഞും അതുപോലെ മലനിരകളിൽ നിന്ന് കയറി വരുന്ന കാഴ്ചകളൊക്കെ നമുക്ക് ആസ്വദിച്ച് ധാരാളം ഒരു 360 ഡിഗ്രിയിലുള്ള കാഴ്ചകളും ഒരു ഓഫ് റോഡൊക്കെ ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു അടിപൊളി എപ്പിസോഡായിരുന്നു നമ്മൾ ചെയ്തത്. നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല നമ്മുടെ ഇടുക്കി ചില്ലീസ് മീഡിയ എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജും കൂടെ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അതെ നമ്മുടെ ഈ കൊച്ചു കൂട്ടുകാരോടും നമ്മുടെ സുഹൃത്തുക്കളോടും ഒപ്പം തന്നെ നമ്മൾ ഇത് ബൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒരു ഹായ് കൊടുക്കാം. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും